സോ ഗൈസ് ഇന്നൊരു ഫ്രീ ഫയർ ഗെയിം പ്ലേ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് കളിക്കുന്നത് ക്ലാഷ് കോഡ് റാങ്ക്ഡ് മാച്ചാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെന്നെ പറ്റിയിട്ട് ഓവറായിട്ടൊന്നും വിചാരിക്കരുത്. ലൈക്ക് ഞാൻ പ്രോ ആണെന്നൊന്നും വിചാരിക്കരുത്. ഞാൻ ഈ ഫ്രീ ഫയർ കളിക്കാൻ തുടങ്ങിയിട്ട് വെറും 6 മാസമായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കൺസിഡറേഷനൊക്കെ നിങ്ങൾ എനിക്ക് തരാം. ഇപ്പോൾ ഫസ്റ്റത്തെ റൗണ്ട് എന്തായാലും ഫാക്ടറിയിലായിരുന്നു. ആ സമയത്ത് ഞാൻ നേരെ പോകാൻ നോക്കിയതാണ്. പക്ഷെ നേരെ പോയാൽ എന്തായാലും അടി കിട്ടും. ഞാൻ പോയ സമയത്ത് തന്നെ എനിക്ക് രണ്ട് കുറച്ച് ഡാമേജ് കിട്ടിയ പോലൊന്ന് തോന്നി. എന്തായാലും സൈഡിൽ നിന്ന് വന്ന് ഡാമേജ്. അപ്പം ഞാനൊരു 12 ഡാമേജ് ആയിട്ടും കൊടുത്ത്. ബട്ട് എന്തായാലും നേരെ പോയിട്ട് കാര്യമില്ല, എന്തായാലും ചവാവും, അത് ഉറപ്പാണ്. അപ്പം ഞാൻ എന്താക്കി, ചുറ്റിപ്പോയി. എന്തായാലും നമ്മുടെ ടീംമേറ്റ്സൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും സൈഡിൽ കൂടെ പോയി അവരെ സർപ്രൈസ് ചെയ്യിപ്പിക്കുക. അങ്ങനെ ഞാൻ ചുറ്റി പോവാണ്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഇട്ടേക്കാനും മറക്കരുത്. അപ്പം എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ എല്ലാവരും വരിവരിക്കുന്നുണ്ട്. അപ്പം 2 ലോക്ക് എടുത്ത് കുമ്മനാന്ന് എനിക്കറിയാം. 3rd എടുക്കാൻ പോയപ്പോൾ അവിടെ ക്രോണിട്ട്, എന്തായാലും ക്രോണ പൊട്ടി. അവനി ലോക്ക് എടുത്ത്. അപ്പോൾ സൈഡിൽ നിന്ന് എനിക്ക് അടി കിട്ടി. ബട്ട് സീനില്ല, ഒരാളല്ലേ, അവനെ ഞാൻ കൊന്നോളൂ. അപ്പം ഞാൻ കൊല്ലാന്ന് വിചാരിച്ച് പോകുന്ന സമയത്ത് ടീംമേറ്റ് കൊന്ന്, അങ്ങനെ ആ റൗണ്ടിൽ വിക്ടറി അടിച്ച്. അങ്ങനെ എന്തായാലും ആ റൗണ്ട് വിക്ടറി അടിച്ച്. പിന്നെ 2nd റൗണ്ട് ഒബ്സർവേറ്ററിലായിരുന്നു. അപ്പം ഞാൻ ഗൺ എടുക്കുന്നതെന്ന് വെച്ചാൽ AK എടുക്കുക. ആദ്യം തോംസൺ എടുക്കാമെന്ന് വിചാരിച്ച്, ബട്ട് AK എടുത്ത്. പിന്നെ ഒരു മഷ്റൂം എടുത്ത്. പിന്നെ ഗ്ലൂ വാളൊന്നും ഞാൻ പ്രത്യേകിച്ച് എടുക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ അതിൻ്റെ ക്യാഷും ഇല്ല. പിന്നെ എന്താ, ഗ്ലൂ വാൾ എടുത്തിട്ട് കാര്യമില്ല, കാരണം എനിക്ക് ഗ്ലൂ വാൾ ഇടാനൊന്നും അത്ര അറിയില്ല. പിന്നെ മെഡിക്കിറ്റ് 2 എണ്ണം ഉണ്ട്, അതിനെക്കൊണ്ട് അത് സീനില്ല. അപ്പോൾ അതൊക്കെ സെറ്റാണ്. അങ്ങനെ വെച്ച് പിടിച്ച് അങ്ങനെ ടീംമേറ്റൊക്കെ അതിൽ കൂടി വരുന്നുണ്ടാവും. അപ്പം എന്തായാലും ഓടി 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 നോക്കിയപ്പോൾ അവിടെ ആ ബിൽഡിങ്ങിൻ്റെ മേലെ കാണും. അങ്ങനെ നോക്കി നോക്കി ഓടിയപ്പോൾ അത് കണ്ടു, സ്കോപ്പിൽ കിട്ടി. അങ്ങനെ എന്തായാലും ഒരാളെ വെച്ച് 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 അവനെ ലോക്ക് എടുത്ത്, 2nd ആളെ ലോക്ക് എടുക്കാൻ നോക്കി. അവൻ ചത്ത്, അവൻ അപ്പം തന്നെ ചത്ത്. പിന്നെ 2nd ആളെ ലോക്ക് എടുക്കാൻ നോക്കി, ബട്ട് അവനെ കണ്ടില്ല. അപ്പോൾ അവനെ അവിടെ ഹൈഡ് ചെയ്തെന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് നല്ല ഡാമേജ് കിട്ടി. അപ്പോൾ അവനെയും ലോക്ക് എടുത്തു ഞാൻ. പിന്നെ കുറച്ച് ഡാമേജും കൊടുത്ത് അങ്ങനെ ഞാൻ താഴെ ഇറങ്ങി കുറച്ചും കൂടിയും. പക്ഷെ ഞാൻ അവിടെ ചെയ്ത മണ്ടത്തരായി പോയെന്ന് എനിക്ക് തോന്നുന്നു, കാരണം അവൻ്റെ ടീമേറ്റ് നന്നോണം എനിക്ക് ഇട്ട് അടിക്കുന്നുണ്ട്. അവൻ ക്രോണിട്ട സമയത്ത് തന്നെ എനിക്ക് ക്രോണിട്ട് അവിടെ നിന്നാൽ മതിയെന്നു. പക്ഷെ ആ ക്രോൺ അടിച്ച് പൊട്ടിക്കാൻ നോക്കി. അതാണ് ഞാൻ ചെയ്ത അവിടുത്തെ തെറ്റ്, അല്ലെങ്കിൽ മണ്ടത്തരം എന്ന് വെച്ചാൽ. പിന്നെ ഞാൻ മൈക്ക് ഓണാക്കി റിവൈവ് കറോ ബായ്, റിവൈവ് കറോ ബായ് എന്ന് വിളിച്ച് കൂവുന്നുണ്ട്. പക്ഷെ ആരും ഒന്നും കേട്ടില്ല. പട്ടി ബംഗാളീസ്, ഒരു റിഗ്രറ്റ് പോലില്ല ബംഗാളീസിന്, ഒരു കൈൻഡ്നെസ് പോലില്ല ബംഗാളിക്ക്. അങ്ങനെ ഞാൻ എന്തായാലും ചത്ത്. എന്തായാലും നമ്മുടെ ടീംമേറ്റിലൊരു വിശ്വാസമുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ ചത്തത്. അല്ല, വേറൊരാളും ചത്തുക്കുന്ന്. എന്തായാലും ഇനി നമ്മുടെ ടീംമേറ്റ് നോക്കാം. അങ്ങനെ ടീംമേറ്റ് ഒരു കില്ലെടുത്ത്, ഡബിൾ കിൽ. മറ്റവനവിടെ ഗ്രനേഡ് എറിയുന്നുണ്ട് നമ്മുടെ ലൂസിഫർ. എന്തായാലും ഇത് കില്ലെടുക്കും, അവർ പൊളിക്കും പൊളിക്കും, അവരെ വിശ്വാസമല്ലേ നമുക്ക്. എന്തായാലും അവരെ നോക്കി നോക്കി അവൻ ഓടി ഓടി ഓടി. അവനെവിടെ പോയി, മറ്റവനെവിടെ നോക്കി. അതാ കാറിൻ്റെ ബാക്കിലുണ്ട്. അപ്പം എന്തായാലും അവന് കില്ലെടുത്ത്, കില്ലെടുത്ത്. അപ്പം നമ്മുടെ 2nd റൗണ്ടിലും വിക്ടറി അടിച്ച്. അപ്പോൾ ഇപ്പോഴത്തെ മാർക്ക് നോക്കുകയാണെങ്കിൽ 2-0 ആണ് ഇപ്പോഴത്തെ മാർക്ക്. അപ്പോൾ 3rd റൗണ്ട് പോഷനോക്കിലായിരുന്നു. പോഷനോക്കിൽ ഇറങ്ങി അവിടെ നിന്ന് AK എടുക്കാമെന്ന് വിചാരിച്ച്, ഒരു AK എടുത്ത്. പിന്നെ ഒരു മഷ്റൂം എടുത്ത്. എന്തായാലും അതൊക്കെ സെറ്റായി. പിന്നെ എന്തായാലും AK എടുക്കാമെന്ന് വെച്ചാൽ എനിക്ക് AK കളിച്ചിട്ടാണ് നല്ല എയിമുള്ളത്. AK നല്ല അടിപൊളി സെറ്റ് ഗണ്ണല്ലേ ഗൈസ്, AK. അങ്ങനെ നമ്മുടെ ടീംമേറ്റ് അവിടെ വെറുതെ കൊറോണൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്, വാട്ടവർ. ഇനി എന്തായാലും സോണ് ഇത് തുറന്ന് അങ്ങനെ നമ്മൾ റഷ് ചെയ്ത് പോയി. എന്തായാലും നമ്മൾ സാധാരണ പോകുന്ന സ്ഥലത്തേക്ക് തന്നെ പോയി. നമ്മുടെ എനിമീസും ആ വിൻഡോൻ്റെ അവിടെ തന്നെ നമ്മളെ കാത്തിക്കുന്നുണ്ടാവും. നമ്മൾ അതുപോലെ തന്നെ ഇങ്ങനെ എന്തായാലും അവരെ വെയിറ്റ് ചെയ്തു. അങ്ങനെ കിട്ടി ഗൈസ്, കിട്ടി. അങ്ങനെ കുറച്ച് ഡാമേജൊക്കെ കൊടുത്ത്, എന്തായാലും സ്കോപ്പിൽ അങ്ങനെ കുടുങ്ങുന്നില്ല ഗൈസ്, കുടുങ്ങുന്നില്ല. ഇങ്ങനെ എന്തായാലും എനിക്ക് നല്ലൊരു ഡാമേജ് കിട്ടി.
അങ്ങനെ വെടിക്കിട്ട് അടിക്കുന്ന സമയത്താണ് നമ്മുടെ ടീംമേറ്റ് ലോക്കായത്. എന്തായാലും നമ്മളെ റിവൈവ് ചെയ്തില്ലെങ്കിൽ നമ്മളെ ടീംമേറ്റിനെ റിവൈവ് ചെയ്യണ്ടേ. അങ്ങനെ എന്തായാലും ടീംമേറ്റിനെ റിവൈവ് ചെയ്ത് അപ്പം ഞാൻ മെഡൊക്കെ അടിച്ച് പിന്നാലെ ടീംമേറ്റിൻ്റെ പിന്നാലെ വെച്ച് പിടിച്ച്. കാരണം അവനവിടെ അലോക്കിൻ്റെ അബിലിറ്റി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ എച്ച് പി കൂടാൻ വേണ്ടിയിട്ട് അവൻ്റെ പിന്നാലെ പോയി. ഇങ്ങനെ എച്ച് പി ഒക്കെ കുറച്ച് കിട്ടി. എന്തായാലും എൻ്റെ കയ്യിൽ അലോക്ക് ഇല്ല ഗൈസ്. അത് ഞാൻ നിങ്ങളടുത്ത് ഭയങ്കര സാഡ് ഫുള്ളി ഞാൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ അലോക്ക് ഇല്ല ഗൈസ്. അങ്ങനെ എന്തായാലും ഞാൻ കുറച്ച് ഡാമേജൊക്കെ കൊടുത്ത് ടീംമേറ്റിനെ കാണുന്നില്ല. എന്തായാലും സ്കോപ്പ് ചെയ്ത് അവരെ കാത്തിരിക്കുന്ന സമയത്ത് യാ ഒരു ലോക്ക് കിട്ടി. അവരെ ടീംമേറ്റ് ഉണ്ടായത് കൊണ്ട് എന്തായാലും റിവൈവ് ചെയ്യും ഉറപ്പാണ്. അങ്ങനെ മറ്റവന് ലോക്ക് എടുത്ത്, അങ്ങനെ രണ്ട് ലോക്ക് എടുത്ത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മറ്റവന് റിവൈവ് ചെയ്ത്. അങ്ങനെ എന്തായാലും ഓക്കെ, രണ്ട് ലോക്ക് എടുത്ത്, രണ്ട് പേരും ലോക്ക് എടുത്ത് ഇനി റിവൈവ് ചെയ്യാനേ മതിയായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ താഴേക്ക് ചാടി അങ്ങോട്ട് റഷ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് നല്ലൊരു ഡാമേജ് കിട്ടി. എന്തായാലും പിന്നെ അവനെ ലോക്കാക്കി, ബട്ട് റിവൈവ് ചെയ്ത്. അങ്ങനെ ഞാൻ റഷ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച സമയത്തൊരു എച്ച് പി ഭയങ്കര ലോ ആയിരുന്നു. അപ്പോൾ മെഡിക്കിറ്റൊക്കെ അടിച്ച് സെറ്റായിട്ട് എന്തായാലും പോവാം. അങ്ങനെ എന്തായാലും അവിടെ നമ്മുടെ ടീംമേറ്റ് അവരെ ഇങ്ങനെ ഗ്രനേഡൊക്കെ എറിയുണ്ടെന്ന് തോന്നുന്നത്. എന്തായാലും ഞാനിങ്ങനെ ഗ്രൗണ്ടിനെ ചുറ്റും ഓടിയിട്ട് ആരും എനിക്ക് അങ്ങനെ അടിയൊന്നും തരുന്നില്ല. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഇവിടെ ഒരു കുട്ടാപ്പി ഇങ്ങനെ ഗ്ലൂവാളിട്ട് കുത്തിരിക്കുന്ന കാര്യം. എന്തായാലും അത് ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ നമ്മുടെ ടീംമേറ്റ് അവിടെ ഒരു ഗ്ലൂവാളിട്ട്, കാരണം സോൺ വന്ന് സോണിൽ പെട്ടെങ്കിൽ ചത്തു പോയാലെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നമ്മൾ റഷ് ചെയ്ത് പോയി. അതാണ് അവിടെ ചെയ്തൊരു മണ്ടത്തരം. അവിടെ മൂന്ന് പേരും നമ്മളെ കൊല്ലാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. എന്തായാലും ഞാൻ ലോക്കായി, ഞാൻ പടയായി. എന്തായാലും നമ്മുടെ ടീംമേറ്റും ലോക്കായി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അങ്ങനെ എന്തായാലും ആ പെണ്ണ് അവൾക്കെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് അവളെ ഗ്ലൂ വാളൊക്കെ പൊട്ടിച്ച് പോയി. അവളെ ടീംമേറ്റ് അവളെ വെറുതെ വിട്ടില്ല ഗൈസ്. അവളെ കൊന്ന് പടയാക്കി. അവൾ ചാടിയതുകൊണ്ട് അവൾക്ക് ഓർമ്മ ഉണ്ടായത്. അങ്ങനെ എന്തായാലും 3-0 എന്ന് പറയുന്ന മാർക്കിൽ നമ്മൾ ഏറ്റവും അവസാനത്തെ മാച്ച് പോയിന്റ് കളിക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും ലാസ്റ്റ് എടുത്തത് തോംസണും പിന്നെ ഈഗിൾ ഡെസേർട്ടും. എന്തായാലും അവസാനത്തെ റൗണ്ട് സെൻറ്റോസിലായിരുന്നു. എന്തായാലും പിന്നെ ഞാൻ ഗ്ലൂ വാളൊന്നും എടുത്തില്ല ഗൈസ്. കാരണം ഞാൻ പറഞ്ഞില്ല എനിക്ക് ആ സമയത്ത് ഗ്ലൂ വാളും ക്രോണോ ഒന്നും ഇടാനുള്ള ഇതുണ്ടാവില്ല. ഞാൻ എന്തായാലും ആ സമയത്ത് അവരെ കില്ലെടുക്കുന്ന ആ ഒരു മൈൻഡിലായിരിക്കും. ഞാൻ എന്തെങ്കിലും ന്യൂബ് ഓടുന്ന പോലെ ഓടിയിരിക്കും ചെയ്യുക. എന്തായാലും ഗ്ലൂ വാളൊന്നും ഇടുന്ന ഒരു കൂട്ടത്തിലല്ല ഞാൻ. അപ്പോൾ എന്തായാലും വെച്ച് പിടിച്ച് ഓടി നമ്മുടെ ടീംമേറ്റൊക്കെ അവിടെ എത്തുന്നുണ്ട്. എന്തായാലും കളിക്കാൻ സമയത്ത് ലാഗ് വിട്ട്, എന്തായാലും അവനെ കില്ലെടുക്കാൻ പോയ സമയത്ത് അവൻ എന്തായാലും ഗ്ലൂ വാൾ ഇട്ട് ഹൈഡ് ചെയ്ത്. അപ്പോൾ നമ്മുടെ ടീംമേറ്റ് സൈഡിൽ നിന്ന് ഗ്രനേഡൊക്കെ എറിയുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിലൊരു വാനിൻ്റെ ബാക്കിലേറ്റ് അവനൊരു നിൽക്കുന്നുണ്ടായിരുന്നു. അവൻക്ക് കുറച്ച് ഡാമേജ് കൊടുത്ത്. എന്തായാലും ഗ്ലൂ വാൾ പൊട്ടിച്ച് അവനെ കില്ലെടുക്കായിരുന്നു. ബട്ട് അവൻ അടുത്ത ഗ്ലൂ വാൾ ഇട്ട്. എനിക്ക് എന്തായാലും സൈഡിൽ നിന്ന് അവിടെ നിന്നൊക്കെ നല്ല അടി വന്ന് ക്രോണിട്ടപ്പോൾ ക്രോണോൻ്റെ മുന്നിലൊക്കെ ആയിപ്പോയി. ഒരു വല്ലാത്ത കളിയായിപ്പോയി ഞാൻ കളിച്ചത്. എന്തായാലും ഒരാളെ ലോക്ക് എടുത്ത്, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ അവിടെ ലോക്കായി ഗൈസ്. എന്തായാലും ആ കില്ല് എനിക്ക് കിട്ടി. മാത്രമല്ല നമ്മൾ ആ ഗെയിം ബൂയി അടിച്ചു ഗൈസ്. വളരെ റയർ കേസിൽ നമ്മളാ മാച്ച് ബൂയി അടിച്ച്. എന്തായാലും 4-0 ഈ ഒരു മാർക്ക് പോയിൻ്റൊക്കെ വളരെ റയറായിട്ട് കിട്ടുന്ന ഒരു മാർക്കാണ്. എന്തായാലും ഇങ്ങനൊന്നും ഒരു ഗെയിം പ്ലേയിലും ഇപ്പം വൺ സെറ്റ് ബ്ലൂ മൂൺ ടൈമിലൊക്കെയാണ് കിട്ടുക. എന്തായാലും അങ്ങനെ കിട്ടി, വളരെ സന്തോഷമായി. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ആർക്കെങ്കിലും എനിക്ക് അലോക്ക് അയച്ചു തരണമെന്ന് താല്പര്യമാണ്, എൻ്റെ ഐ ഡി ഞാൻ താഴെ മെൻഷൻ ചെയ്യുക. ഒന്ന് കയറി അലോക്കിന് അയച്ചു തരാം. സോ വീണ്ടും ഒരു വീഡിയോ കാണുന്നതായിരിക്കും. ചേട്ടാ ബൈ.